ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിത് നോക്കുന്നത് CNC മെഷീൻ റിലേറ്റഡ് ആണ്. ഒരു CNC മെഷീൻ വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്, അതാണ് ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ കാണുന്നത് ഒരു CNCയുടെ മിനി മില്ലിംഗ് മെഷീനാണ്. നമ്മളൊരു മെഷീൻ പർച്ചേസ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളുടെ നീഡ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ശരിക്കും CNC മെഷീൻസ് പർച്ചേസ് ചെയ്യാൻ. ചെറുത് മുതൽ വലിയ മെഷീൻസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. എഡ്യൂക്കേഷണൽ പർപ്പസ് മുതൽ ഇൻഡസ്ട്രിയൽ യൂസിന് ഉപയോഗിക്കുന്ന മെഷീൻസ് വരെ അവൈലബിൾ ആണ്. അതിൽ ഏത് ടൈപ്പ് ഓഫ് മെഷീനാണ് നമ്മൾ വാങ്ങേണ്ടത്? ഇപ്പോൾ നമ്മൾ ഈ രണ്ട് കണ്ടതും എഡ്യൂക്കേഷണൽ പർപ്പസാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മൾ ഇൻഡസ്ട്രിയൽ യൂസിന് ഉപയോഗിക്കുന്ന ഒരു വലിയ മെഷീനാണ്. ഇതും അതുപോലെ തന്നെ ഒരു വലിയ മെഷീനാണ് നമ്മൾ കാണുന്നത്. ഇത് ഏത് ടൈപ്പാണ്? നമ്മൾ വെറുതെ പൈസ മുടക്കി കോടികൾ മുടക്കി നമ്മളൊരു മെഷീൻ വാങ്ങുന്നതിൽ നിന്നുള്ള നമ്മുടെ നീഡ് അനുസരിച്ചിട്ടുള്ള മെഷീൻസ് നമ്മൾ പർച്ചേസ് ചെയ്യുക. 3 കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കുന്നത്. നമ്മൾ അതിൻ്റെ ബെഡ് സൈസ്, നമ്മൾക്ക് ചെയ്യാൻ പോകുന്ന വർക്കിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മളൊരു മെഷീൻ വാങ്ങുമ്പോൾ അതിൻ്റെ ബെഡ് സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരുപാട് വർക്കുകൾ നമുക്കില്ല, നമുക്ക് ചെറിയൊരു വർക്കുകൾ മാത്രമാണ്, സിമ്പിൾ വർക്ക് ജോബുകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് സൈസിൽ ചെറുതാണെങ്കിൽ നമ്മൾ ചെറിയ ബെഡ് സൈസ് മാത്രം നമ്മൾ നോക്കുക. അതർവൈസ് നമ്മൾ വലിയ ബെഡ് വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ അതിൻ്റെ RPM, നമുക്ക് ശരിക്കും നല്ല മിറർ ഫിനിഷ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് RPM എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്റ്റാണ്. അത് നമ്മൾ RPM കൂടുതലുള്ള മെഷീൻ വേണോ എന്നുള്ളത് നമ്മൾ അതിൽ നോക്കുക. പിന്നെ ചെറിയ ഇൻഡിവിജ്വൽ സിംഗിൾ ജോബൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൂളുകളുടെ ആവശ്യം വരുന്ന ഒരു കണ്ടീഷനുള്ള ഒരു ജോബാണ് ചെയ്യാൻ നമ്മൾ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ടൂൾ ചേഞ്ചറിൻ്റെ ആവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അത് അങ്ങനെ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൂൾ ചേഞ്ചർ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പൈസ ലാഭിക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ്. ഇത് നമുക്ക് ശരിക്കും യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മളുടെ കമ്പനിയിലെ സ്റ്റാഫിന് ചെയ്യാൻ പറ്റുന്ന കൺട്രോൾ യൂണിറ്റ് വേണം നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട്. പിന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യം, അതായത് കൂടുതലായിട്ട് ഒരു മെഷീൻ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് 24 hours നമുക്ക് സർവീസ് പ്രൊവൈഡർ ഉണ്ടോ ഒരു മെഷീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള 3 കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ടും നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്